ശബരിമല വിഷയത്തിൽ ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരമാവധി നേട്ടം കൊയ്തെന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തലിന് ശേഷമുള്ള ശബരിമല കാലമാണിത്. വിവാദങ്ങളിലൂടെ മണ്ഡലകാലത്തിനും പ്രതിസന്ധികൾക്കും പിന്നാലെ മിഥുനമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട ഇന്ന് തുറക്കുകയാണ്. ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവരുടെ സാന്നിധ്യത്തിലാണ് ക്ഷേത്രനട തുറക്കുക. ക്ഷേത്ര മേൽശാന്തി വി എൻ വാസുദേവൻ നമ്പൂതിരി ശ്രീകോവിലിൽ നട തുറന്ന് ദീപം തെളിയിക്കുന്നതോടെ ഇന്നത്തെ ചടങ്ങുകൾ അവസാനിക്കും. നട തുറക്കുന്ന ദിവസം പൂജകൾ പതിവില്ല. ശബരിമലയിൽ യുവതികളെ കയറ്റില്ല എന്ന ഉറച്ച നിലപാടിലാണ് ശബരിമല കർമ്മസമിതിയും ബി ജെ പിയും ആർ എസ് എസും. കോൺഗ്രസ് ആകട്ടെ കലക്കവെള്ളത്തിൽ ദേഹം നനയാതെ മീൻ പിടിക്കാനുള്ള ശ്രമത്തിലുമാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സി പി എം തന്നെ യുവതികളെ തടഞ്ഞോളും എന്നാണ് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുന്നത്. കാർട്ടൂൺ വിവാദം ന്യൂനപക്ഷങ്ങളെ തെറിപ്പിച്ച് കഴിഞ്ഞു. ഇത് വിശ്വാസത്തിന് എതിരായതിനാൽ അവാർഡ് പിൻവലിക്കണം എന്ന് മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. ശബരിമല വിശ്വാസികൾക്ക് വേണ്ടി വാദിയാകാൻ ഒരു മന്ത്രിയും വരാത്തതിനാൽ ഒരു വിഭാഗം ഇപ്പോഴും അസ്വസ്ഥരാണ്. അതിനാൽ തന്നെ യുവതികളെ കയറ്റാൻ പോലീസ് കൂട്ടുനിന്നാൽ ബംഗാളിലെ അവസ്ഥയുണ്ടാകും എന്നാണ് പാർട്ടി രഹസ്യമായി വിലയിരുത്തുന്നത്. ഇനിയൊരു യുവതിയെയും ശബരിമലയിലേക്ക് കയറ്റേണ്ടതില്ല എന്നാണ് പോലീസിന് ലഭിച്ച നിർദ്ദേശം. അതേസമയം യുവതികളെ കയറ്റി കൊഴുപ്പിക്കാനും ശ്രമം നടന്നേക്കാമെന്നും വിലയിരുത്തൽ ഉണ്ട്. അത് കയറ്റിയത് സി പി എം ആണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. വരുന്ന തെരഞ്ഞെടുപ്പിലും അത് വിഷയമാകാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ശ്രമം. ഇത് പാർട്ടി അണികൾ തിരിച്ചറിയണമെന്നും ഭക്തരെ പ്രകോപിപ്പിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മിഥുനം ഒന്നാം തീയതിയായ നാളെ രാവിലെ പതിവ് പോലെ പൂജകൾ നടക്കും. ഇത്തവണ നട തുറക്കുമ്പോഴും വൻ സുരക്ഷാ സന്നാഹം ഒരുക്കി പോലീസും സജ്ജരായിട്ടുണ്ട്. സന്നിധാനത്ത് എസ് പിക്കും പമ്പയിൽ എ എസ് പിക്കും നിലയ്ക്കലിൽ ഡിവൈ എസ് പിക്കും ആയിരിക്കും ചുമതല. 500 പോലീസ് സേനാംഗങ്ങളെ മൂന്നിടത്തുമായി വിന്യസിക്കും. ഉച്ചയോടെ മാത്രമേ തീർത്ഥാടകരെ പമ്പയിൽ നിന്ന് കടത്തിവിടുകയുള്ളൂ. 20 രാത്രി 10 നട അടയ്ക്കുന്നതോടെ മിഥുനമാസത്തിലെ പൂജകൾക്കും തീർത്ഥാടനത്തിനും അവസാനമാകും. അതേസമയം ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചത് പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ. ആ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് ചാനലുകൾ പുറത്തുവിട്ടത്. പാർട്ടിയുടെ തോൽവി മുൻകൂട്ടി കാണുന്നതിൽ സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ട എന്ന വിമർശനവും വിലയിരുത്തൽ റിപ്പോർട്ടിലുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം പ്രതികൂലമാകുമെന്ന് വിലയിരുത്താൻ സംസ്ഥാന നേതൃത്വത്തിന് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന് വിശദമായി പരിശോധിക്കുമെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപം എല്ലാ മാധ്യമങ്ങൾക്കും ലഭിച്ചിരുന്നു. വനിതാ മതിൽ എൽ ഡി എഫിന് അനുകൂല തരംഗം കേരളത്തിൽ ഉണ്ടാക്കിയതാണ്. അതിന് പിറ്റേന്ന് തന്നെ ശബരിമലയിൽ 2 യുവതികൾ പ്രവേശിച്ചത് പാർട്ടിക്കെതിരെ പ്രതിപക്ഷം ഉപയോഗിച്ചു. വനിതാ മതിലിന് ശേഷമുണ്ടായ ഈ യുവതി പ്രവേശനം യു ഡി എഫും ബി ജെ പിയും പാർട്ടിക്കെതിരെ ആയുധമാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 1977 സമാനമായ തിരിച്ചടിയാണ് കേരളത്തിൽ സംഭവിച്ചത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് കുറഞ്ഞു. അത്തരമൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാഹചര്യം എന്തെന്നായിരുന്നു കേരളത്തിൽ എന്നത് പരിശോധിക്കണം. കേരളത്തിൽ യു ഡി എഫിന് വൻ വിജയം ഉണ്ടായതിന് ഒരു കാരണം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത് തന്നെയാണെന്നാണ് ഒരു വിഭാഗം പേർ വിലയിരുത്തുന്നത്. രാഹുൽ മത്സരിക്കാനെത്തിയത് ന്യൂനപക്ഷങ്ങളെ സ്വാധീനിച്ചു. പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ച ലക്ഷ്യമൊന്നും കൈവരിക്കാതെയാണ് ഇത്തവണ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ റിപ്പോർട്ടിലുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.